ഫുള്ള് മൽബറി ചെടിയാണ്. ഈ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈസൂർ മെയിൻ ഹൈവേന്ന്, അതായത് കനകപ്പുര മൈസൂർ ഹൈവേന്ന് തിരിഞ്ഞ് വേണം നമുക്ക് ഇങ്ങോട്ട് പോകാൻ. വഴി തീർന്നോ? അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് ഒരു ഉൾഗ്രാമത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ സൈഡിലൊക്കെ ആണെങ്കിൽ ഫുള്ള് കാളകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ടത്. വഴി തെറ്റി തിരിച്ചോ. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ കാണുന്ന ഗ്രാമമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലാണ് ഈ ചുഞ്ചി ഫാൾസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചുഞ്ചി ഫാൾസിൽ പോയപ്പോൾ നമ്മൾ ധാരാളമായിട്ട് സിൽക്കൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം അങ്ങനത്തെ സിൽക്കൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രാമങ്ങളാണ് നമ്മുടെ ഇവിടെയൊക്കെ കാണുന്നത്. ഇപ്പോൾ കർണാടകയിലാണെങ്കിൽ രാമനഗര എന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അറിയപ്പെടുന്നത് തന്നെ സിൽക്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നു. അപ്പം ഇവിടെയുള്ള ഗ്രാമങ്ങളിലെ സിൽക്കെല്ലാം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റ് ചെയ്യുന്നൊരു ഏരിയ ആണ്. നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നത് ഫുള്ള് പോമോഗ്രാനൈറ്റ് അതിൻ്റെ ചെടികളാണ് ഈ കാണുന്നത്. ഫുള്ളാണെന്നുണ്ടെങ്കിൽ പൂത്ത് നിറച്ച് നിൽക്കുവാണ്. ഇപ്പോൾ 2 ഡൈവേർഷൻ വന്നു. നീ എങ്ങോട്ടാ പോവണ്ടേ എന്നുള്ളതിലാണ് കൺഫ്യൂഷൻ. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ആ കണ്ട ലെഫ്റ്റ് നമ്മളിപ്പോൾ ലെഫ്റ്റ് എടുത്ത് പോയി നോക്കാം. നല്ല കട്ട ഓഫ് റോഡിങ് ആണ്. നിങ്ങൾ കാറും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകൽ കുറച്ച് പാടാണ്. വരാം, ഇല്ലെങ്കിൽ ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടം വരെ വരാം. ഇനി ബാക്കി പോയി നോക്കാം എങ്ങനെയാണ് വഴി എന്നുള്ളത്. ഇവിടെ ഫുള്ള് മാതളത്തോട്ടം ആട്ടോ. നോക്കി നമ്മുടെ ഈ സൈഡിലൊക്കെ നിൽക്കണേ എന്തൂരം ഏരിയയിലാണ്. ഇതൊക്കെ ആണെങ്കിൽ ഫുള്ള് കമ്പി വേലിയിട്ട്, നമ്മുടെ സാധാരണയൊക്കെ ആണെങ്കിൽ കമ്പി വേലി ആണെങ്കിൽ അത് കുറച്ച് ഗ്യാപ്പിട്ടല്ലേ. ഇത് നോക്കി കമ്പി വേലിക്കാണ് എന്ത് അടുപ്പിച്ചാൽ കെട്ടിച്ചേണ്ടെന്ന്. ഈ വഴി കൂടെ വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. നമ്മുടെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഫുള്ള് പുല്ലൊക്കെയാണ്. അപ്പോൾ ഈ സൈഡിലാണെങ്കിൽ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ശരിക്കുള്ള വ്യൂ നമുക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോയി കാണണം. നമുക്ക് ആ താഴേക്ക് പോകാം. അപ്പം താഴേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. നടന്നു വന്ന് നമ്മൾ എത്തിക്കഴിയുമ്പോൾ കാണുന്ന ആ ദൃശ്യമുണ്ടല്ലോ, അമേസിങ്.
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ രീതിയിൽ ചാടുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലായാലും കാണാം. അപ്പം ഇവിടെ താഴെ നോക്കുമ്പോൾ നമുക്ക് 2-3 വെള്ളച്ചാട്ടത്തിൻ്റെ രീതിയാണ് കാണുന്നത്. ഒന്ന് അങ്ങ് കാണാം, പിന്നെ ദേ ഒന്ന് ഇത്, പിന്നെ ദേ ഒന്ന്. ഇതെല്ലാം കൂടെ ഒരു നദിയിൽ നിന്ന് വന്ന് ചാടി പലതായിട്ട് വന്ന് ചാടുന്നതാണ്. ചാടിയിട്ട് ഇതെല്ലാം കൂടെ വന്നിട്ട് ഒന്നിച്ച് ദേ താഴെ കാണുന്ന വഴി ശിവസമുദ്ര വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. കഴിഞ്ഞ മഴയൊക്കെ പെയ്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലോ വെള്ളമാണെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ലെവലില്ലേ, ഈ ലെവലും കഴിഞ്ഞ് മേല് വരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് നോക്കിയാൽ വെള്ളത്തിൻ്റെ ശക്തി എന്തിനോടായിരിക്കുന്നത്, അത് എന്തൊരു വെള്ളം ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഉണ്ടോ, ഇവിടെ കുറേ വേസ്റ്റൊക്കെ കയറി നിൽക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ മേലിൽ വേസ്റ്റ് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ചുമ്മാ തള്ളുന്നതാണ് നിങ്ങൾ വിചാരിക്കുകയല്ലേ കേട്ടോ. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയെല്ലാം കയറി ഒഴുകി വന്ന് കിടക്കണം കേട്ടോ. ഇവിടെ ആ ലെവൽ വരെ വെള്ളം വന്ന് കയറിയതാണ്. ഇപ്പം ഒന്ന് ഓർത്ത് നോക്കി എന്തുമാത്രം വെള്ളം ഉണ്ടായിരിക്കുമെന്ന് അല്ലേ കേട്ടോ ഈ ലെവലിൽ. പിന്നെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ഈ നദിയിലാണെങ്കിൽ ഇഷ്ടംപോലെ മീനൊക്കെ ആണെങ്കിൽ വലിയ മീനൊക്കെ ചത്ത് കിടക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. താഴെയാണെങ്കിൽ ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അങ്ങ് ആ കുറേ വേസ്റ്റ് കിടക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വലിയ കുറേ മീനുകളൊക്കെ ആണെങ്കിൽ ചത്ത് പൊങ്ങി കിടക്കണ്ടോ, ഒരു വെള്ള കളറിൽ. ക്യാമറ പോകുന്നു. നിങ്ങൾ ബാംഗ്ലൂരേക്ക് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 120 കിലോമീറ്റർ താഴെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. നല്ല കിടലിനായിട്ടൊരു വെള്ളച്ചാട്ടമാണ്. അധികം ആരും വരാത്ത ഒരു സ്ഥലമാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ യാതൊരു റെസ്ട്രിക്ഷൻസോ പാസോ അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് വരാം. ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ഓഫ് റോഡാണ്. കുറേ സ്ഥലത്തൊക്കെ വഴി തന്നെ ഇല്ല എന്ന് പറയാം. എങ്കിലും നിങ്ങൾക്ക് ബൈക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ എത്തിച്ചേരാം. ഈ പാറയുടെ മുകളിൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ നമുക്ക് ഈ ചുറ്റുമുള്ള വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ കിടക്കാം. എങ്ങനെയുണ്ട് സ്ഥലം? എടുക്കാച്ച സ്ഥലം, ഇപ്പം ആരും അറിയാത്ത സ്ഥലമാണെന്ന് തോന്നുന്നത്. ശരിക്കും ഇവിടെ അധികം എത്തിപ്പെടാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ടാണ് ആൾക്കാർ അധികം ഇവിടെ വരാത്തതെന്ന് തോന്നുന്നു. അധികം ഇവിടെ ആയാലും കണ്ടോ, ഇപ്പം ആൾക്കാർക്കായാലും താഴെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ പോകാം. വെള്ളച്ചാട്ടത്തിൽ വേണമെങ്കിൽ ഇറങ്ങാം. അപ്പം നിങ്ങൾ സേഫ്റ്റി നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. വേറെ ഒരു റെസ്ട്രിക്ഷൻസോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല ഇവിടെ. എന്തായാലും നല്ല കിള്ള സ്ഥലമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് ഒന്ന് കണ്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഒരു പാറേൻ്റെ മേലെയാണ്. ഇതിന് താഴെ നോക്കുകയാണെങ്കിൽ ഡീപ്പാണ് കേട്ടോ. പാറ കേട്ടോ, ജസ്റ്റ് താഴോട്ടൊന്ന് തെന്നിപ്പോയ വീട് കഴിഞ്ഞു. അപ്പം ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴായാലും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് ഗണാലു വാട്ടർഫാൾസിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് സജഷൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ കിഡിലെ ട്രാവൽ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.